ഫ്രണ്ട്സ്, നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾക്ക് ഈ ഒരു കപ്പ് സിറപ്പാണോ നൽകുന്നത് എങ്കിൽ ദയവ് ചെയ്ത് നിർത്തുക. കാരണം എന്താന്ന് വെച്ച് പറഞ്ഞാൽ കേരളം, ഡൽഹി എന്നിവിടങ്ങളിൽ ഈ ഒരു മരുന്ന് ഫുള്ളി ബാൻ ചെയ്തിരിക്കുകയാണ്. ഇത് റിസർച്ചിന് കൊടുത്തപ്പോൾ അതിൽ വളരെ വിഷാംശമായ രാസവസ്തുക്കൾ ഉൾക്കൊണ്ടിട്ടുണ്ടെന്നും അത് കുട്ടികൾക്ക് വലിയ തരത്തിൽ അപകടം വരുത്തുമെന്നും പറഞ്ഞുകൊണ്ട് ഈ ഒരു മരുന്ന് ബാൻ ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴും നിറയെ മെഡിക്കൽ ഷോപ്സിൽ ഇത് അവൈലബിൾ ആണ്. നിങ്ങൾ ദയവ് ചെയ്ത് വാങ്ങിച്ച് കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. ഏത് മരുന്നാണെങ്കിലും ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടി കുട്ടികൾക്ക് കൊടുക്കുക. ഇത് അറിയാത്തവർക്കായിട്ട് വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു വന്നാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക.